ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചബ്ബി ചീക്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പുറത്ത് നല്ല തകർത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മഴക്കാലം ഒരുപാട് ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. നല്ല ചൂട് കട്ടൻ ചായയൊക്കെ കുടിച്ച് മഴയെ നോക്കി ആസ്വദിച്ചിരിക്കാൻ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ മഴക്കാലം എന്ന് പറയുമ്പോൾ തന്നെ അത് രോഗങ്ങളെയും കൂടി കാലമാണ്. മഴയത്ത് തുമ്മലും ജലദോഷമൊക്കെ പിടിപ്പെടാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെറിയ ചെറിയ ടിപ്സൊക്കെ ഫോളോ ചെയ്തിട്ട് എങ്ങനെ ഈ മഴക്കാലത്ത് തുമ്മലും ജലദോഷമൊക്കെ മാറ്റിയെടുക്കാമെന്ന കാര്യം കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ജലദോഷവും പനിയും തുമ്മലും ഒക്കെ പിടിപ്പെട്ടാൽ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ആവി കൊള്ളുക. തുളസി ഇല ഇട്ട വെള്ളത്തിൽ ആവി കൊള്ളുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. തുളസി നീരും ഉള്ളിനീരും തേനും സമം ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. ചുക്കും കുരുമുളകും ചേർത്ത് കാപ്പി കുടിക്കുന്നത് ജലദോഷം മാറ്റാൻ സഹായിക്കും. തുമ്മൽ മാറ്റാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഒറ്റമൂലിയാണ് 1/2 സ്പൂൺ ലെമൺ ജ്യൂസിലേക്ക് 1 സ്പൂൺ ഹണിയും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് രാവിലെ വെറും വയറ്റിൽ കുടിക്കാം. ഇത് ചെയ്താൽ തന്നെ നമ്മളെ തുമ്മൽ പെട്ടെന്ന് മാറും. പിന്നെ മഴക്കാലത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം നല്ല തിളപ്പിച്ച് മാത്രം കുടിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണും അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഇറ്റ്സ് ബൈ ഫ്രം ചബ്ബി ചീക്സ്.